ചാലിശ്ശേരി സ്വദേശി ഗോപിനാഥ് പാലഞ്ചേരിയുടെ മരണമൊഴി എന്ന ഏകപാത്ര നാടകം ഇനി തമിഴ്നാട്ടിലും 211ാമത്തെ അവതരണമാണ് ഞായറാഴ്ച ചെന്നൈയിൽ നടക്കുക. ലഹരിവിരുദ്ധ സന്ദേശവുമായി ചാലിശ്ശേരി സ്വദേശി ഗോപിനാഥ് പാലഞ്ചേരി അവതരിപ്പിക്കുന്ന ഏകപാത്ര നാടകം മരണമൊഴി സംസ്ഥാന അതിർത്തി കടന്ന് തമിഴ്നാട്ടിലേക്ക് പ്രവേശിക്കുന്നു. നാടകത്തിന്റെ 211ാം അവതരണം മദ്രാസ് യോഗക്ഷേമ സഭയുടെ നേതൃത്വത്തിൽ ഞായറാഴ്ച വൈകിട്ട് 4 മണിക്ക് അസൻ മെമ്മോറിയൽ സീനിയർ സെക്കൻഡറി സ്കൂളിൽ നടക്കും. ചെന്നൈയിലെ വിവിധ കേന്ദ്രങ്ങളിൽ മറ്റു ദിവസങ്ങളിലായി അവതരണങ്ങൾ നടക്കും. മലയാള കലാകാരന്മാരുടെ ദേശീയ സംഘടനയായ നന്മ വയനാട്ടിലെ സുൽത്താൻ ബത്തേരിയിൽ സംഘടിപ്പിച്ച സംസ്ഥാനതല സർഗോത്സവത്തിൽ മരണമൊഴിക്ക് 1ാം സ്ഥാനം ലഭിച്ചിരുന്നു. 65ാം വയസ്സിലും നാടകവേദിയിൽ സജീവമായ ഗോപിനാഥ് കഴിഞ്ഞ 1.5 വർഷമായി പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, എറണാകുളം തുടങ്ങിയ ജില്ലകളിലെ കോളേജുകൾ, സ്കൂളുകൾ, വായനശാലകൾ, ജനമൈത്രി പോലീസ്, എക്സൈസ് എന്നിവയുടെ ബോധവൽക്കരണ പരിപാടികളിലായി നാടകം അവതരിപ്പിച്ചു വരികയാണ്. 10ാമത്തേത് മദ്രാസിലാണ് യോഗക്ഷേമ സഭയുടെ ആഭിമുഖ്യത്തിൽ കളിക്കുകയാണ്. ആദ്യമായിട്ടാണ്. അതെ, അന്യ സംസ്ഥാനത്തേക്ക് പോകുന്നത് ആദ്യമായിട്ടാണ്. ഇത് കേരളത്തിൽ തന്നെ എല്ലാ ജില്ലകളിലൊന്നും എത്തിയിട്ടില്ല. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ അങ്ങോട്ടൊന്നും എത്തിയിട്ടില്ല. എറണാകുളം മുതൽ ഇങ്ങോട്ടുള്ള ഏതാണ്ട് എല്ലാ ജില്ലകളിലും പരിപാടി നടത്തിയിട്ടുണ്ട്. കൂടുതലും കോളേജുകൾ, ഹയർ സെക്കൻഡറി സ്കൂളുകൾ, പിന്നെ വായനശാലകൾ എല്ലാവരും ഉണ്ട് കേട്ടോ. പിന്നെ പോലീസിന്റെ ഉണ്ട്, ജനമൈത്രി പോലീസ്, എക്സൈസിന്റെ ബോധവൽക്കരണ പരിപാടികളുടെ ഭാഗമായിട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നിരന്തരം ഇപ്പോഴും ഇങ്ങനെ ആളുകൾ വിളിച്ചുകൊണ്ടേയിരിക്കുന്നു. നമ്മളെന്താണോ ലഹരിയുടെ ദൂഷ്യഫലങ്ങൾ ശക്തമായി അവതരിപ്പിക്കുന്ന ഈ നാടകം ഇതിനോടകം 210 വേദികൾ പിന്നിട്ടു. നിരവധി നാടകങ്ങളിൽ അഭിനയിച്ചിട്ടുള്ള അദ്ദേഹം വിദ്യാർത്ഥികൾക്ക് നാടക പരിശീലനവും നൽകുന്നുണ്ട്. ഭിന്നശേഷിക്കാർക്കായി പ്രവർത്തിക്കുന്ന സഹയാത്ര ചാരിറ്റബിൾ സൊസൈറ്റിയുടെ സന്നദ്ധ പ്രവർത്തകനുമാണ്. ലഹരിക്കെതിരെ സംസ്ഥാനത്ത് മികച്ച സ്വീകാര്യത നേടിയ മരണമൊഴി ഗോപിനാഥ് പാലഞ്ചേരിയുടെ കലാജീവിതത്തിലെ മറ്റൊരു സുപ്രധാന നാഴികക്കല്ലായി മാറുകയാണ്. വള്ളിയുണ്ടെങ്കിൽ അസുഖം, വള്ളിയില്ലെങ്കിൽ മരം. വള്ളിയുണ്ടെങ്കിൽ അസുഖം, വള്ളിയില്ലെങ്കിൽ മരം. അസുഖം എന്ന് പറയുമ്പോൾ തലവേദന, പല്ലുവേദന,